ഹായ് എല്ലാവർക്കും നമസ്കാരം. ഈസി HVAC മലയാളം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് GPM അഥവാ ഗ്യാലൻസ് പെർ മിനിറ്റിനെ പറ്റിയാണ്. അതായത് ഫാൻ കോയിൽ യൂണിറ്റ്, എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റ്സ്, ഫ്രഷ് എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റ്സ്, അതുപോലെ തന്നെ കൂളിംഗ് സസ്പെൻഡർ യൂണിറ്റ്സ് എന്നിവയിലൊക്കെ എത്രയൊക്കെ GPM ആണ് വേണ്ടത്, എങ്ങനെയാണത് നമുക്ക് കണ്ടുപിടിക്കാം, അതായത് എങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം GPM കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്ന് പറയുന്നത് TR GPM × Delta T / 24 എന്നാണ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് GPM കണ്ടുപിടിക്കാൻ GPM TR × 24 / Delta T. ഇതിനകത്ത് TR എന്ന് പറയുന്നത് ടൺ ഓഫ് റെഫ്രിജറേഷൻ, അതായത് ആ യൂണിറ്റിന് വേണ്ട ഡിസൈൻഡ് ടണേജ് നമുക്കിവിടെ അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഡെൽറ്റ ടി നിങ്ങൾക്കറിയാലോ, ടെമ്പറേച്ചർ ഡിഫറൻസ്, അതായത് ആ യൂണിറ്റിലേക്ക് വരുന്ന ഇൻലെറ്റ് ടെമ്പറേച്ചറും ഔട്ട്ലെറ്റ് ടെമ്പറേച്ചറും തമ്മിലുള്ള ഡിഫറൻസാണ് ഡെൽറ്റ ടി എന്ന് പറയുന്നത്. ഇവിടെ ഡെൽറ്റ ടി എപ്പോഴും ഡിഫറൻ്റ് ആയിരിക്കും, അതായത് റൂം ടെമ്പറേച്ചർ അനുസരിച്ച് ഡെൽറ്റ ടി ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരു റൂമിൽ FCU ഉണ്ട്, ഓക്കെ. അപ്പോൾ ആ റൂമിൽ ടെമ്പറേച്ചർ കൂടുതലെന്നിരിക്കട്ടെ. അപ്പോൾ അവിടെ ആക്ച്വേറ്റർ, അതായത് FCUവിൻ്റെ റിട്ടേൺ സൈഡിലുള്ള ആക്ച്വേറ്റർ ഫുൾ ഓപ്പൺ ആവുകയും കൂടുതൽ ചിൽഡ് വാട്ടർ ഫ്ലോ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ മാത്രമേ അവിടെ കൂളിംഗ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ടെമ്പറേച്ചർ അവിടുത്തെ റൂമിൻ്റെ കുറവാണെങ്കിൽ ആക്ച്വേറ്റർ ക്ലോസ് ആവുകയും ആ ഒരു ഫ്ലോ റേറ്റ് കുറയുകയും ചെയ്യും. അപ്പോൾ അതായത് ആക്ച്വേറ്റർ വർക്ക് ചെയ്യുന്നതനുസരിച്ച് GPM റെഡ്യൂസ് ആകുകയും ഇൻക്രീസ് ആകുകയും ചെയ്യും. ഇനി നമുക്ക് GPM എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. എക്സാമ്പിൾസ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പം ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഒരു ഫാൻ കോയിൽ യൂണിറ്റാണ്. അപ്പോൾ അതിൻ്റെ ചിൽഡ് വാട്ടർ സപ്ലൈയിലുള്ള ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 42 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. അതുപോലെ തന്നെ ചിൽഡ് വാട്ടർ റിട്ടേൺ സൈഡിലെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 54 ഡിഗ്രി ഫാരൻഹീറ്റും ആണ്. അതുപോലെ തന്നെ ഫാൻ കോയിൽ യൂണിറ്റിൻ്റെ ടണേജ് 3 ടൺ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ GPM കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്ന് പറയുന്നത് GPM TR × 24 / Delta T ആണ്. അപ്പം എന്താണ് TR, അവിടെ ടണേജ് 3 ടൺ നമുക്കറിയാം. 3 × 24 / Delta T എന്ന് പറയുന്നതാണ് ഔട്ട്ലെറ്റ് ടെമ്പറേച്ചർ മൈനസ് ഇൻലെറ്റ് ടെമ്പറേച്ചർ, 54 - 42. അപ്പം 72 / 12 കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് അവിടുത്തെ FCUവിൻ്റെ ഫ്ലോ റേറ്റ് എന്ന് പറയുന്നത് 6 GPM എന്നാണ് കിട്ടുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ ഇവിടെ ചിത്രത്തിൽ ഒരു എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റിൻ്റെ എത്ര GPM ആണ് നമുക്ക് കണ്ടുപിടിക്കാൻ നോക്കാം, ഓക്കെ. ഇപ്പോൾ നമ്മൾ സപ്ലൈ ടെമ്പറേച്ചർ, ചിൽഡ് വാട്ടർ സപ്ലൈ ടെമ്പറേച്ചർ വന്നിട്ട് 45 ഡിഗ്രി ഫാരൻഹീറ്റും റിട്ടേൺ ടെമ്പറേച്ചർ വന്നിട്ട് 55 ഡിഗ്രി ഫാരൻഹീറ്റുമാണ് എക്സാമ്പിളായിട്ട് എടുക്കാം നമുക്ക്. അതുപോലെ തന്നെ ഇവിടുത്തെ ടണേജ്, എയർ ഹാൻഡ്ലിംഗ് ഒരു 15 ടണ്ണുള്ള കപ്പാസിറ്റി ഉള്ളതായിരുന്നിരിക്കട്ടെ, ഓക്കെ. അപ്പോൾ നമ്മൾ GPM ഫോർമുല വെച്ചിട്ട് TR × 24 / Delta T ആണ്. അപ്പോൾ TR എന്ന് പറയുന്നത് ടണേജ് എന്ന് പറഞ്ഞല്ലോ, 15 ടൺ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ 15 × 24 / Delta T എന്ന് പറയുന്നത് 10 ആണ് കിട്ടുന്നത്. 55 - 45 ചെയ്യുമ്പോഴത്തേക്ക് 10 കിട്ടും. അപ്പോൾ ആ AHUവിലേക്ക് വേണ്ട ചിൽഡ് വാട്ടർ ഫ്ലോ റേറ്റ് എന്ന് പറഞ്ഞാൽ 36 GPM എന്ന് നമുക്ക് കിട്ടും. ഇവിടെ ഡെൽറ്റ ടി എപ്പോഴും ഡിഫറൻ്റ് ആയിരിക്കും, അതായത് റൂം ടെമ്പറേച്ചർ അനുസരിച്ച് ഡെൽറ്റ ടി ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ എപ്പോഴും ഓർക്കുക, ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. താങ്ക് യു ആൾ.